നമസ്കാരം. എല്ലാവർക്കും നമസ്കാരം. ഏവർക്കും നമസ്കാരം. ഞാൻ എന്താ പറയാൻ വരുന്നതെന്ന് വെച്ചാല്, എന്റെ പൊന്നു മക്കളെ, ഞാൻ വീഡിയോ ഇടുന്നതിനെ കുറിച്ച് നിങ്ങൾക്ക് എല്ലാവർക്കും തന്നെ, നിങ്ങളുടെ മനസ്സിനെയോ ശരീരത്തിനെയോ എൻ്റെ വാക്കുകളോ എൻ്റെ പ്രവൃത്തികളോ സ്പർശിക്കുന്നതേയില്ല, മെൻ്റലി സ്പർശിക്കുന്നതേയില്ല. പക്ഷെ നിങ്ങൾക്ക്, നിങ്ങളുടെ ചിലരുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. പക്ഷേ നിങ്ങൾ നിങ്ങളെ നോക്കി കാണാത്തത് കൊണ്ട് നിങ്ങളുടെ നിങ്ങളെ തന്നെ നിങ്ങൾക്ക് ഒരിഷ്ടമില്ല. നിങ്ങൾ നിങ്ങളുടെ വാക്കുകൾക്കും പ്രവൃത്തികൾക്കും പ്രാധാന്യം കൊടുക്കുന്നില്ല. എൻ്റെ വാക്കുകൾക്കും വരികൾക്കുമാണ് പ്രാധാന്യം കൊടുക്കുന്നത്. അത്തരത്തിലുള്ളവരാണ് എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് എന്നെ തെറി വിളിച്ചുകൊണ്ട് വന്ന് വിമർശിച്ചുകൊണ്ട് എഴുതുന്നത്. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്ക് പ്രാധാന്യമില്ല. നിങ്ങളുടെ ജീവിതത്തെ നിങ്ങൾ കാണുന്നില്ല, കേൾക്കുന്നില്ല. മനോഹരമായ ആ ജീവിതത്തെ നിങ്ങൾ അവിടെ ഇട്ടിട്ട് ഭൗതികതയിലേക്ക് നിങ്ങൾ ഇറങ്ങിത്തിരിക്കുന്നു. ആ നിങ്ങളുടെ കണ്ണുകൊണ്ട് നോക്കുമ്പോൾ ആ ഭൗതികതയിൽ പെട്ടതാണ് ഞാനും. അപ്പോൾ നിങ്ങൾക്ക് സമാധാനം കിട്ടുന്നില്ല, കാരണം നിങ്ങൾ ഈ ലോകത്തിലേക്കാണ് മനസ്സ് വായിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾക്ക് മനസ്സമാധാനം കിട്ടുന്നില്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുന്നു? നിങ്ങൾക്ക് വരുന്ന എല്ലാ ഇറിറ്റേഷനുകളും എൻ്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് കമൻ്റ് ഇടുന്നു. പക്ഷെ ഞാനെന്താ ചെയ്യുന്നതെന്നറിയോ? നിങ്ങളുടെ ആ ഇറിറ്റേഷൻ വരുന്ന കമൻ്റ് എൻ്റെ വീഡിയോയിൽ കൊണ്ടിടുമ്പോൾ അതേപോലെയുള്ള ഇറിറ്റേഷൻ എനിക്കുണ്ടാകുന്നു. മനസ്സിലായോ? ഞാൻ പുല്ല് അതുപോലെ എടുത്ത് റിമൂവ് ചെയ്ത് കളയുന്നു. അപ്പം നിങ്ങൾ എന്താണ് വേണ്ടത് പറ? എന്ത് വേണം? നിങ്ങളുടെ സ്വന്തം കാര്യങ്ങൾ നിങ്ങളുടെ ചാനലിൽ എഴുതുക, ഒരു ചാനൽ ഉണ്ടാക്കുക, അതിൽ എഴുതുക, അല്ലാതില്ലെങ്കിൽ അതിൽ പറയുക എന്ന് ഞാൻ ഒരുപാട് വട്ടം പറഞ്ഞു, കേൾക്കുന്നില്ല. അപ്പോൾ പിന്നെ എന്ത് ചെയ്യണം? ഇനി ഞാൻ പറഞ്ഞുതരാം ബുദ്ധി. എന്നെ പോലീസ് സ്റ്റേഷനിൽ കയറ്റണം, എന്നെ കൊല്ലണം, വെട്ടണം, പിടിക്കണം, കുത്തണം, കീറണം എന്നൊക്കെയാണ് എല്ലാവരും പറയുന്നത്. ഓക്കെ, എല്ലാവർക്കും താല്പര്യം അതാണ്. എന്നെ ഇഷ്ടപ്പെടാത്ത എല്ലാവരും ഇതാണ് താല്പര്യപ്പെടുന്നത്. മറ്റാരെങ്കിലും ചെയ്യുന്ന എന്തെങ്കിലുമൊക്കെ അവരവരുടെ മനസ്സിന് തോന്നുന്ന പല കാര്യങ്ങളും എന്നിലേക്ക് അടിച്ചേൽപ്പിക്കുന്നു. അതായത് ഞാൻ കാരണമാണ് അതെല്ലാം ചെയ്യുന്നത്. ഒന്ന് ചിന്തിച്ചു നോക്കൂ, ഞാൻ കാരണമാണ് അവരെ അങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നുണ്ടെങ്കിൽ ഞാൻ പിന്നെ ഈ ലോകത്തിൻ്റെ ആരാണ്? ഞാനാകുന്നു എല്ലാം. ഞാനെന്തോ നിങ്ങൾ വിചാരിക്കുന്ന ദൈവമാണോ ഞാൻ? നിങ്ങളുടെ ദൈവം ചെയ്യാൻ പറ്റാത്തതെല്ലാം ഞാനങ്ങ് ചെയ്യുക എന്നാണോ നിങ്ങൾ കരുതുന്നത്? അല്ല, നിങ്ങൾ മനസ്സിൽ കരുതിയേക്കുന്ന ദൈവം ഞാനാണോ? അപ്പൊ നിങ്ങൾ എല്ലാവരും എന്നെ താണു തൊഴുത് വണങ്ങി നിൽക്കണം. ഞാനാണ് എല്ലാ ആൾക്കാരെയും കൊണ്ടും എൻ്റെ വാക്കുകളും എൻ്റെ പ്രവൃത്തികളും കണ്ടാണ് അവരെല്ലാവരും പഠിക്കുന്നത്. അവരുടെ ബുദ്ധി കൊണ്ടും അവരുടെ ബോധം കൊണ്ടും അവരുടെ സ്വഭാവം കൊണ്ടും അവർ ചെയ്യുന്ന ഓരോ കാര്യങ്ങളും നിങ്ങൾ പറയുന്ന അത് ഞാൻ കാരണമാണ് എന്ന് പറയുന്നത്. ഞാൻ കാരണമാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഉള്ളിലുള്ള ദൈവം എന്തു ഞാനാണോ? മണ്ടന്മാരെ, പറഞ്ഞു വന്നത് എന്താന്ന് വെച്ചാലേ, നീയൊക്കെ അവിടെ എന്നെ കൊണ്ടൊന്ന് വിമർശിച്ചുകൊണ്ട് എഴുതത്തില്ലേ? നിനക്കൊക്കെ ഇറിറ്റേഷൻ ഉണ്ടായ വാക്കുകൾ എൻ്റെ വീഡിയോയിൽ കൊണ്ടുവന്ന് ഛർദ്ദിച്ച് വെക്കും. എനിക്കത് ചിലത് കാണുമ്പോൾ ഇറിറ്റേഷനാണ്, ഞാൻ റിമൂവ് ചെയ്യും അത്യാവശ്യത്തിന് ഇങ്ങനെ എടുത്തിട്ട്. പിന്നെ ഒരു കാര്യം, എനിക്ക് ഈ വിമർശനമെന്ന് പറയുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ലാത്ത കാര്യമാണ്. എന്നെ വിമർശിക്കുന്നത് എനിക്ക് ഒട്ടും ഇഷ്ടമല്ല. ഇഷ്ടമല്ലെന്ന് വെച്ചാൽ എനിക്കത് കേട്ടുകൂടെ എന്നെ ആരും വിമർശിക്കുന്നത്. ആരെങ്കിലും എന്നെ വിമർശിക്കുവാണെങ്കിൽ ഞാൻ ആ ഭാഗത്ത് പോലും പോകത്തില്ല, അവരെ മൈൻഡ് ചെയ്യത്തില്ല. അവരെവിടെ കിടന്ന് ചത്താലെന്ത് ചത്തില്ലേലെന്ത് എന്ന രീതിയിൽ ഞാനങ്ങ് നടക്കും. എന്നെ വിമർശിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മൈൻഡ് പോലും ചെയ്യത്തില്ല. അപ്പോൾ എന്താ വേണ്ടതെന്ന് വെച്ചാൽ, ഞാൻ ഇനി ഒരു കാര്യം പറഞ്ഞുതരാം, നിങ്ങൾക്ക് നല്ല ബോധമുള്ളൊരു കാര്യം. ഞാൻ സമൂഹത്തിന് ദോഷം ചെയ്യുന്നു എന്ന് പറഞ്ഞ് നടക്കുന്നവരോടാണ് ഞാൻ പറയുന്നത്. നിങ്ങൾ എന്ത് ചെയ്യണം? ഒരു ചാനൽ തുടങ്ങുക. നിങ്ങൾക്കും കൂടെ നേട്ടമുള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക, നിങ്ങൾക്കും കൂടെ നല്ല നേട്ടം ഉണ്ടാകും. ഒരു ചാനൽ തുടങ്ങുക. എന്തായാലും നിങ്ങൾ കമൻറ്റുകൾ എൻ്റെ വീഡിയോയുടെ അടിയിൽ ഇടാൻ ഞാൻ സമ്മതിക്കത്തില്ലല്ലോ. അതിന് നിങ്ങൾ എന്ത് ചെയ്യണം?
എന്നെ കുറിച്ച് നിങ്ങളുടെ ചാനലിൽ പറയണം. പറയാൻ പറ്റുമോ? നിങ്ങളുടെ മനസ്സിനെ കുറിച്ചും നിങ്ങളുടെ സുന്ദരമായ ജീവിതവും നിങ്ങൾക്ക് പറയാൻ പറ്റില്ല, നിങ്ങൾക്ക് പറയാൻ പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങളുടെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന, നിങ്ങളുടെ മനസ്സിൽ നിറങ്ങി നിൽക്കുന്നത് ആരാ? ഞാനാണ്. എൻ്റെ രൂപം ഞാനുമാണ്. ഞാൻ എത്ര പറഞ്ഞിട്ടും നിങ്ങൾക്ക് മനസ്സിലാവില്ല, തലയിലോട്ട് കയറുന്നില്ല. അയ്യോ, സമാധാനമായി. ഓ, അമ്പലത്തിൽ ഞാൻ കുറച്ച് മുമ്പ് അതിനെ സംബന്ധിച്ചൊരു വീഡിയോ ഇട്ടായിരുന്നു. ഇപ്പോൾ തലയ്ക്ക് ഇത്തിരി ഇതായിട്ടുണ്ട്, റെക്കോർഡ് നിന്ന്. ഞാനും മുമ്പൊരു പിന്നെ വീഡിയോ ഇട്ടായിരുന്നു. ക്ഷേത്രത്തിലായാലും പള്ളികളായാലും പള്ളിയിലായാലും ക്ഷേത്രത്തിലായാലും ഈ ഉച്ചഭാഷണി നമ്മളത് പറയുന്നത് മയക്കി വെച്ച് ഇങ്ങനെ അലർക്കരങ്ങ് വിളിക്കുന്ന വെച്ച് എല്ലാ രീതത്തിലും നാട്ടുകാരെ മൊത്തം കേൾപ്പിക്കുന്നതാണ്. നാട്ടുകാരെ അല്ല, എന്തുവാ പറയുന്നത്, ജനങ്ങളെല്ലാം എന്തിനാ ഇങ്ങനെ തലവേദന എടുപ്പിക്കുന്നതെന്ന് ഞാനങ്ങ് ചോദിക്കും. ആ ക്ഷേത്രത്തിലെ പരിസരത്തും അത്ര ഭാഗത്ത് കേൾക്കുന്ന രീതിയിലും മയക്കി വെച്ചാൽ പോരെ. ഇതെന്തിനാ ഇങ്ങനെ ഇത്ര ആശ്വാസമുണ്ട്? ഇപ്പോൾ രോഗശൈലിയിലൊക്കെ രോഗശയ്യയിൽ ആരെങ്കിലുമൊക്കെ കിടക്കുവാണെങ്കിൽ അവരൊക്കെ ഇപ്പം അയ്യോ സമാധാനമായേ സമാധാനമായേ എന്ന് പറയുമായിരിക്കും. അവർ ചക്രശ്വാസം ഇരുന്ന് വലിക്കുന്നവരുണ്ടാവും. ഈ സൗണ്ടല്ലോ ഈ ഒച്ച അങ്ങോട്ട് കേട്ട് ഓഹ് ഭയങ്കര സമാധാനമായി. ചില പള്ളിയിലും ചില അമ്പലത്തിലൊക്കെ ഇങ്ങനെ വെച്ചങ്ങ് കീറി അങ്ങ് വെക്കുക. ഇവരും ഇല്ല മനസമാധാനം കൊടുക്കത്തില്ല. അമ്പലത്തിലുള്ളവരോടായാലും പള്ളിയിലുള്ളവരോടായാലും ഞാൻ പറയുകയാണ്, നിങ്ങൾ സ്വയം ഒന്ന് ഈശ്വരനാകുക. അപ്പോൾ നിങ്ങൾക്ക് മറ്റുള്ളവരുടെ ആ ബുദ്ധിമുട്ടും കഷ്ടപ്പാടും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കും. അത്രയും ഭാഗത്തുള്ള ആൾക്കാരെ കേൾപ്പിച്ചാൽ പോരെ. ആ അമ്പലത്തിന് ചുറ്റുമുള്ള ഇരിക്കുന്നവരെയൊക്കെ ഒരു എന്തായാലും ടേപ്പ് പോലെ വെച്ചിട്ട് അതിൽ നിന്നുണ്ടാവുന്ന സൗണ്ട് അത്ര ഭാഗത്ത് കേട്ടാൽ പോരെ. ഇതിങ്ങനെ തുറക്കും അമ്പലം അവിടെ ആണെങ്കിൽ അങ്ങ് അങ്ങ് കന്യാകുമാരിയിലാണ് അമ്പലം എന്നുണ്ടെങ്കിൽ കാസർഗോഡ് കൊണ്ടുവന്ന് മയക്കി വയ്ക്കും അതിൻ്റെ ഇങ്ങനെ വലിച്ച്. അത്രയേ ഉള്ളവരും കൂടെ അസ്വസ്ഥപ്പെട്ട് കഴിയട്ട, അവരുടെ എല്ലാവരുടെയും കർണപുടത്തിലോട്ട് ഈ ഒച്ച അങ്ങോട്ട് കയറട്ടെന്ന് കരുതി. അസഹനീയം. എന്തിനാണോ ക്ഷേത്രവും പള്ളിയും നടത്തുന്നത് നിങ്ങളൊക്കെ മനുഷ്യന്മാരെ കൊല്ലാൻ വേണ്ടി. ഓ, ക്യാഷിന് വേണ്ടിയാണെങ്കിലേ ആൾക്കാരെ ആ ക്ഷേത്രത്തിലേക്ക് അങ്ങോട്ട് വരുത്താനുള്ള തന്ത്രം വേണം നോക്കേണ്ടത്. അത്രയും ഭാഗത്തും കൂടെ ഈ മയക്കി വെച്ച് കെട്ടുന്ന ആൾക്കാർ അതെന്തുമായിരിക്കും അമ്പലത്തിൽ എന്തുമായിരിക്കും എന്ന് ചോദിച്ചും പറഞ്ഞൊക്കെ വരാനുള്ളവരാണെങ്കിൽ അങ്ങോട്ട് വരും. അതായത് ഓസിന് ഇങ്ങനെ വെച്ച് കേൾപ്പിക്കാതെ നിങ്ങൾക്ക് ക്യാഷും കിട്ടും, പൈസയും കിട്ടും, ക്യാഷും കിട്ടും. ആ പാടുന്നവർക്ക് വരെ പാടുന്നവർക്കൊക്കെ പൈസ കൊടുക്കണം, കേട്ടോണ്ടിരിക്കുന്നവർ കൊടുക്കണമെന്നാണ് ഞാൻ പറയുന്നത്. അത്രയും നേരം തൊണ്ട കീറി പാടുമല്ലേ, അത്രയും നേരം കേൾക്കുന്ന അവർക്ക് ക്യാഷ് കൊടുക്കണം. ഓ, ഇത് അസഹ്യമോ? ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോ ഇട്ടായിരുന്നു, ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നീളത്തിലുള്ളൊരു വീഡിയോ ഇട്ടായിരുന്നു ഞാൻ. അത് പോട്ടെ, നിങ്ങളിങ്ങനെ കൊല്ലാകൊല ചെയ്യാതിരിക്കും മനുഷ്യരെ. ഈ മനുഷ്യന്മാരുടെ കാര്യം, ക്ഷേത്രം എന്ന് വെച്ചാൽ എന്താണെന്ന് ഞാൻ വേറൊരു വീഡിയോയിൽ പറയാം. ഞാൻ എന്തുവരുന്നു പറഞ്ഞു വന്ന അപ്പോൾ എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ എനിക്ക് എന്തായാലും എൻ്റെ വീഡിയോയുടെ അടിയിൽ വന്ന് എന്നെ വിമർശിക്കുന്ന എനിക്കിഷ്ടമല്ല. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം? നിങ്ങൾക്ക് എന്നെ വിമർശിക്കണം, എന്നെ തെറി വിളിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങിയിട്ട് അവിടെ എന്നെക്കുറിച്ച് എഴുതുക അല്ലെങ്കിൽ പറയുക. ഞാൻ തേപിടിച്ചിയാണ്, വേശിയാണ്, വ്യഭിചാരിണിയാണ്, അവളാണ്, ഇവളാണ്, പന്നവളാണ്, സമൂഹത്തെ ചീത്തയാക്കാൻ നടക്കുന്നവളാണ്, അവൾ കാരണമാണ് അങ്ങ് പിന്നെ ഗുജറാത്തി വരെ കലാപം ഉണ്ടാകുന്നത്, നാഗസൈന്യത്തിന് കാരണമാണ് അവിടെ ബോംബിടുന്നത്, കൊല ചെയ്യുന്നത്, ഒളിച്ചു ഓടുന്നത്, ആണും പെണ്ണും കൂടെ കാമിക്കുന്നത്, സെക്സ് ചെയ്യുന്നത്, അങ്ങോട്ട് ഓടുന്നത്, ഇങ്ങോട്ട് ഓടുന്നത്, അതെല്ലാം ഞാൻ കാരണമാണെന്ന് പറഞ്ഞുകൊണ്ട് വീഡിയോ ഇടും. അല്ല, അതെന്ത് ചെയ്യാനാ? എല്ലാവരും അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടാണ് എൻ്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് കമൻ്റ് ഇടുന്നത്. ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ടോ മറ്റുള്ളവർ എന്തെങ്കിലും ചെയ്യുന്ന കാര്യം എൻ്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് ഇടരുതെന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. മറ്റു മനുഷ്യർ ചെയ്യുന്ന കാര്യമല്ല നിങ്ങൾ എൻ്റെ അടിയിൽ വീഡിയോയുടെ അടിയിൽ കൊണ്ട് ഇടേണ്ടത്. നിങ്ങൾ സ്വയം എന്തെങ്കിലും ചെയ്യുവാണെങ്കിൽ അതിനെക്കുറിച്ച് എൻ്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് കമൻ്റ് ഇട്ടാൽ കുഴപ്പമില്ല. എനിക്ക് ഇറിറ്റേഷനുള്ള കമൻ്റ് ഞാൻ എടുത്ത് കളയും, അല്ലാതുള്ളത് ഇവിടെ ഇട്ടേക്കും. സ്വന്തം അസ്തിത്വ ബോധത്തിൽ നിൽക്കാൻ പലതവണ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എന്നിട്ടും അതൊന്നും കേൾക്കാതെ
എന്നെ വിമർശിക്കുക. എന്നെ വിമർശിക്കുന്നത് എനിക്ക് ഇഷ്ടമല്ല. എൻ്റെ വീഡിയോയുടെ അടിയിൽ എന്നെ വിമർശിച്ച് എഴുതിയാൽ ഞാൻ എടുത്ത് കളയും, ആ അച്ചിട്ടോ എടുത്ത് കളയും ഞാൻ. അപ്പോൾ എന്ത് വേണം? എന്നെ വിമർശിക്കണമെന്നുള്ളവർ സ്വന്തമായിട്ടൊരു ചാനൽ തുടങ്ങുക, അവിടെ എന്നെ വിമർശിച്ചുകൊണ്ട് സന്തോഷം ഭയങ്കര ആനന്ദലപ്തിയിൽ ആറാടി തുള്ളിച്ചാടിക്കൊണ്ട് വീഡിയോസ് ഇടുക, കുറേ വീഡിയോസുകൾ അങ്ങിടുക. എന്നെ അനുകൂലിച്ച് ആരെങ്കിലും നിങ്ങൾ ആ നിങ്ങളുടെ വീഡിയോയുടെ അടിയിൽ എങ്ങനെ എഴുതുകയാണെങ്കിൽ അവർക്ക് അതിനുള്ള മറുപടിയും കൊടുത്തിടുക. കുറേ നാൾ കഴിയുമ്പോൾ വരുമാനവും കിട്ടും. എന്നെ വിമർശിച്ച് എഴുതി അല്ല, എന്നെ വിമർശിച്ച് പറഞ്ഞ് യൂട്യൂബ് തന്നെ നിങ്ങൾക്ക് ആശം തരും, മനസ്സിലായോ? പൈസയും കിട്ടും. ഞാൻ കാരണം എൻ്റെ പേരും പറഞ്ഞ് ഇങ്ങനെ എന്നെക്കുറിച്ച് മാത്രം ഇങ്ങനെ എഴുതി പറഞ്ഞിരുന്നുകൊണ്ട് അങ്ങനെ വല്ലതും ചെയ്യും. പ്രയോജനമുള്ള നിങ്ങളുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു പ്രയോജനം ഉണ്ടാക്കുക. നിങ്ങൾക്ക് വല്ല നിങ്ങളോട് വേണ്ട, ഇപ്പോഴേ ഞാൻ പറയുന്നില്ല, നിങ്ങളെല്ലാം മണ്ടന്മാരാണ്, ഇപ്പോഴേ ഞാൻ ഒന്നും പറയുന്നില്ല, പറയാം, എല്ലാം പറയാം ഞാൻ. അപ്പം അങ്ങനെ അങ്ങനെ ചെയ്യുക, കിട്ടുന്ന സമയം കൊണ്ട് അങ്ങനെ അങ്ങനെ വല്ലതും ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു നേട്ടം ഉണ്ടാവട്ടെ കുഞ്ഞുങ്ങളെ. എന്നെ അങ്ങനെ അപ്രകാരം വിമർശിക്കുക. ഇത് ഓരോന്നും വന്ന് എൻ്റെ വീഡിയോയുടെ അടിയിൽ അവിടുന്ന് താഴെ മേളിൽ നിന്ന് താഴെ ഒരു എസ് എ എഴുതി ഇങ്ങനെ വയ്ക്കും. അത്രയും എസ് എ എഴുതി നിങ്ങൾ എന്തിനാ വയ്ക്കുന്നത്? മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടി. അതിനാണ് നിങ്ങൾ ചെയ്യുന്നത്. അപ്പം ഞാനെന്ത് ചെയ്യും? റിമൂവ് ചെയ്യും. നിങ്ങൾ അത്രയും കുത്തിയിരുന്ന് തലവണ്ട പോകുന്ന അത്രയും എഴുതിയില്ലേ? വല്ല അർത്ഥമുണ്ടോ? വല്ല കാര്യമുണ്ടോ? ഞാനത് റിമൂവ് ചെയ്ത് കളയും, ഞാൻ ശുദ്ധീകരിക്കും, എടുത്ത് കളയും. ഞാനത് ഭൗതികതയൊന്നും ഞാൻ അവിടെ ഇടില്ല. നിങ്ങളെ ഞാൻ എടുത്ത് കളയും. അതാണ് ചെയ്യുന്നത് ഞാൻ. അപ്പം നിങ്ങളെന്ത് ചെയ്യണം? എന്നെ വിമർശിക്കണമെന്നുള്ളവർ സ്വന്തമായിട്ട് ഒരു ചാനൽ ഉണ്ടാക്കുക, അവിടെ എന്നെക്കുറിച്ച് എന്തെല്ലാം നിങ്ങൾക്ക് പറയാമോ പറഞ്ഞങ്ങ് തൃപ്തി അടങ്ങിട്, മനസ്സിലായോ? എനിക്ക് ഒരു കുഴപ്പമില്ല. മറ്റാരേ പോലെ നിങ്ങളെ വന്ന് തെറി വിളിക്കാൻ ഞാൻ നിങ്ങളുടെ ചാനലിലേക്ക് വരില്ല. അതാണ് എൻ്റെ വ്യക്തിത്വം. നിങ്ങളുടെ ചാനലിലേക്ക് ഞാൻ വരത്തേയില്ല. നിങ്ങളെന്നെ തെറി വിളിച്ചുകൊണ്ട് എഴുതുകയെന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങളുടെ ചാനലിലേക്കും വരത്തില്ല. ഞാൻ പോലീസിന് കംപ്ലൈൻറ്റ് ഒന്നും കൊടുക്കത്തില്ല. നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ നിങ്ങൾക്കിടാം, എഴുതുമല്ല നിങ്ങൾക്ക് പറയാം. എന്നെക്കുറിച്ച് ഇഷ്ടമുള്ള രീതിയിൽ ഇഷ്ടമുള്ളതുപോലെ നിങ്ങൾക്ക് പറയാം. ഓക്കെ, എനിക്ക് ഒരു പരാതിയില്ല. അല്ലാതെ എൻ്റെ വീഡിയോയുടെ അടിയിൽ കൊണ്ടുവന്ന് എന്നെ വിമർശിച്ചിട്ടാൽ ഞാൻ അവിടെ വെച്ചേക്കത്തില്ല, ഞാൻ റിമൂവ് ചെയ്യും. എനിക്കിഷ്ടമല്ല എന്നെ വിമർശിക്കുന്നത്. എൻ്റെ വീഡിയോയുടെ മുമ്പിൽ വന്ന് വിമർശിക്കുന്നത് എനിക്കിഷ്ടമല്ല. നിങ്ങൾക്ക് വിമർശിക്കണോ, എന്നെക്കുറിച്ച് വിമർശിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ സ്വന്തമായിട്ടൊരു ചാനൽ ഉണ്ടാക്കി അവിടെ വിമർശിക്കുക, ക്യാഷ് വാങ്ങിക്കുക, ഒരു കുഴപ്പമില്ല. ചാനലുകാരും പത്ര ഓഫീസുകാരും മാധ്യമങ്ങളൊക്കെ അങ്ങനെയല്ലേ? പല പല വാർത്തകളല്ലേ ഓരോരുത്തരുടെ അടുത്തൊന്നും കൊണ്ടുവന്ന് അവർ വാർത്ത ഉണ്ടാക്കി കാശുണ്ടാക്കുന്നത്? നിങ്ങളും അതുപോലെ ചെയ്യോ. പണം പൂക്കുന്നൊരു മരമാണ് ഞാനെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ എന്നെക്കുറിച്ച് പറഞ്ഞ് എഴുതിയോ എന്തെങ്കിലും ചെയ്തോളൂ. പറഞ്ഞോ എഴുതിയോ എന്തെങ്കിലും നിങ്ങൾ നിങ്ങളുടെ ചാനലിലിട്, എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ അതിലെ ചില കാര്യങ്ങൾ, എനിക്ക് ഇറിറ്റേഷൻ ഉണ്ടാവുന്ന കാര്യങ്ങൾ ഞാനിങ്ങനെ വലിച്ചെടുത്തിട്ട് അത് ഞാനൊരു വീഡിയോ ആക്കും. പക്ഷേ നിങ്ങളെ ഓക്കെ ഓക്കെ, നിങ്ങളെ അതിനകത്ത് ഉൾപ്പെടുത്തും. നിങ്ങൾക്ക് ഫേമസ് ആവട്ടെ, ഇത് രസകരമായ കളി പോലെ എടുക്ക് കേട്ടോ, രസകരമായ കളി പോലെ എടുക്ക്. എന്നെക്കുറിച്ച് പറഞ്ഞോ, എഴുതിക്കോ, നിങ്ങളുടെ ചാനലിൽ ഇവിടെ പറ്റില്ല, എനിക്കൊരു കുഴപ്പമില്ല, എഴുതിക്കോ. ഓക്കെ, നന്ദി, നമസ്കാരം. രസകരമായ കളി പോലെ എടുക്കുന്നത്. ഓക്കെ ഓക്കെ.